हलो फ्रेंड्स वेलकम बैक टू माय चैनल इन या व्यतस्त वीडियो वन अब नम्बे वीटल का फोण अडिक्टड कुछ अब फोण गेम्स यूट्यूब वीडियोस कार्टून इतमूल के फोण अडिक्टड अब इन कुटे फोणिपानु नम्बे पड़ेकाल नोस्टाजी गेम्स परचयपान या वन अब इं लॉकडाउन आयो ना कुछ स्कूल कारणता फ्री आई मुका भाग कुछ फोण फुल टाइम अब इन कुछ नमुक इंतरीपे वाले अत्यावश्य ना कुटे आरोग्य अब बाधी अब कुछ गेमस पर फोणिपा श्रमिक अब यानिंग क्यों पर कम एनुभवे ई लॉकडाउन ए सीस्टेस कुछ फुल टाइम फोण तेरू फुड कह फोण उ फोण कुो फोण अब फुल टाइम फोण कुछ कुटो ई गेमस परचयपड़ी कुछ रूस कल्वी नाम कल रुतवण के अब नमक नोस्टाजी फीलिंगस कसवान अल इंट्रस्ट आदिपोले फोन पकर कलिकांगी कलियो इंट्रस्ट आईर कॉन्सट्रेट कूड़े फोणिवर अगल अब ए नुभव अब निर् तोनी अद वीडियो तीर मान अब ईर वीडियो या चुक वाली कुटिकुट गेमस पर अब वीडियो निपा का अब नमुक वीटल कड़क अंबाई ए चल सब्सक्रैबी इन सब्सक्रैब बेल बट ऑप्शन क्लिक अब याद वीडियोस नोटिफिकेशन कम डोमिनोस गेम और एट वयस मिले कुछ मुदर्नवर कल पटीट गेम इत ऑन कल पटो अब पल रीती कल्वर पे गेमे अवर कमेंट बॉक्स अकान या वीडियो इेटा श्रमिक अड़ता चेस वाले ब्रिलियंटर गेम चेस और विध आर्लिद मुदर्नवर कल गेम कुछ पढ़िपरा पटू अद वाल चिंती कल कल इन कूड़ल पेर ऑनलन कल की ऑनल कल निर्ती कुछ चेस बोर्ड वाईचरव पढ़िपड़क ओके अब अड़ गेम नोक अड़ गेम लुडो बोर्ड इन लुडो बोर्ड अट्टी अब एल कुछ वीटले फोण लुडो बोर्ड कल ग्रूप कल अब लुडो बोर्ड फोण कल पकर लुडो बोर्ड ते वाई कल्पा श्रमिक फोणी मत अब अल मत गेम स्नेक एंड लैडर अदाय पापोणी इतम कुटिष्टर गेम अब अड़ गेमिले अड़ा पिकअप स्टिक अदाय नम्बे नाटल के नूटी पर नाटिल अब इत वाले सीमप्लर गेम ऐसी कुटी को कल पटर गेय इत कल नमुक वीटल ईरकल धारा नमुकिष्ट अत्र ईरकल ओर सैजल कट्टा कल ई गेम कल की रीति और ईरकल मतलब ईरकल नाम इलगा गेम पॉइंट गेम ओके अब अड़े अड़ता पेपर गेम फस्ट या परचय अकमटी पर गेम नाटिलिंगे पर कमेंट बॉक्स अकम सो इन कल नोक आदमी पत् वे स्टेप स्टेपाइट कोल अरच प्लेयर वण टू आव अब आदमी प्लेयर वण कल ना टू पते ऐसी संख्य प्लेयर टू ने का वे नामेदान अब प्लेयर टू तेजी पर नमुक आोल आख्य फॉर एक्सापि या फाइव का अब प्लेयर टू अब तेजी पर फाइव कोल या फाइव अगर ओर संख्य नामिंग करक्ट अब अलग फिनी अदायद प्लेयर टू तेजी शरीय प्लेयर टून अड़ चांस ओके अब अड़ गेम पूज्यम वेटी गेम पूज्यम वेटी गेम वाले सीमप्लर गेम रू प्लेयस मूं प्लेयस चेर कल गेम या रु प्लेयस कल प्लेयर वण ए प्लेयर टू बी युटा अब इवे नमुकिष्टपत्र डॉट्स नाम ओर लाइनसिंगे वरचान रू प्लेयस वेरे वेरे कलर् पेन आईटेड़
ലൈൻസ് ഇട്ടിട്ട് സ്ക്വയർ കിട്ടുന്നവർക്കാണ് മാർക്ക്. അപ്പോൾ ഇപ്പോൾ പ്ലെയർ എക്ക് സ്ക്വയർ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ പ്ലെയർ എ എത്രത്തോളം സ്ക്വയർ കിട്ടുന്നു അത്രയും മാർക്കാണ്. ഇപ്പോൾ പ്ലെയർ ബിക്ക് രണ്ട് സ്ക്വയർ കിട്ടി, അപ്പോൾ രണ്ട് മാർക്ക് കിട്ടിയിട്ടുണ്ട്. നമ്മളിപ്പോൾ നമുക്ക് പ്ലെയർ എ ആണെങ്കിൽ പ്ലെയർ ഓരോ സ്ക്വയറിനുള്ളിൽ എ ആയിട്ടും ബി ആണെങ്കിൽ ബി ആയിട്ടും ഒക്കെ മാർക്ക് ചെയ്തിടാം. ഏറ്റവും കൂടുതൽ മാർക്ക് കിട്ടുന്നവരാണ് വിജയി. ഇതാണ് ഈ ഗെയിം. ഓക്കെ, അടുത്തതായിട്ട് പറയാൻ പോകുന്നത് എസ് ഒ എസ് ആണ്. എസ് ഒ എസ് ഒരുവിധം എല്ലാവർക്കും അറിയുന്നൊരു ഗെയിമാണ്. അതുപോലെ ഇത് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒന്നാണ്. പിന്നെ വളരെ സിമ്പിളായിട്ടുള്ളൊരു ഗെയിമും കൂടിയാണ്. എൻ്റെ അറിവിൽ ഈ ഒരു ഗെയിം എല്ലാവർക്കും കളിക്കാൻ അറിയും. എന്നാലും ഞാൻ അറിയാത്തവർക്ക് വേണ്ടിയിട്ട് പറയാം, നമുക്ക് ഈ ഒരു ഗെയിം എത്ര പ്ലെയേഴ്സുമായിട്ടും കളിക്കാൻ പറ്റും. പിന്നെ നമ്മൾ ഈ ഗെയിം കളിക്കുന്നത് എങ്ങനെയെന്ന് വെച്ചാൽ ഞാനിപ്പോൾ ഒരു എക്സാമ്പിൾ പറഞ്ഞുതരാം. ഇപ്പോൾ പ്ലെയർ വണ്ണിന് ഇഷ്ടമുള്ള കോളത്തിൽ ഇഷ്ടമുള്ള ലെറ്റർ എഴുതാം, അതായത് ഒ ആണോ എസ് ആണോ ഇതിൽ ഇഷ്ടമുള്ളൊരു ലെറ്റർ എഴുതാം. അതുപോലെ തന്നെ പ്ലെയർ ബി അടുത്ത ഇട്ട് ഇഷ്ടമുള്ള ഒരു കള്ളിയിൽ എഴുതാം. അപ്പോൾ രണ്ടുപേരും ഇങ്ങനെ എഴുതി എഴുതി വരുമ്പോൾ കറക്റ്റായിട്ട് എസ് ഒ എസ് എവിടെയെങ്കിലും വരുന്നുണ്ടെങ്കിൽ അത് ആർക്കാണ് കിട്ടിയത് ആ ചാൻസ്, ആ ചാൻസ് കിട്ടിയ ആൾ അതിങ്ങനെ ഇൻറ്റു ആയിട്ടും പ്ലസ് ആയിട്ടും ഇങ്ങനെ സ്റ്റാറായിട്ടൊക്കെ ഇങ്ങനെ ഇങ്ങനെ വെട്ടി വെട്ടിയിട്ട് പോകും. അവർക്കായിരിക്കും ആ പോയിൻസൊക്കെ കിട്ടുന്നത്. അപ്പോൾ പ്ലെയർ ബിക്ക് ഒരുപാട് കട്ടിങ്സ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ പ്ലെയർ ബി ഇപ്പോൾ എസ് ഒ എസ് എന്നുള്ള അത് ഒരുപാട് കട്ട് ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ പ്ലെയർ ബിക്ക് എത്രത്തോളം അവിടെ കട്ടിങ് ഉണ്ട് ആ ഒരു കട്ടിങ്ങിനനുസരിച്ചായിരിക്കും അവിടെ മാർക്ക് ഇടുന്നത്. എത്രത്തോളം നമ്മൾ കട്ട് ചെയ്യുന്നത് ഫുള്ള് കറക്റ്റ് എണ്ണം നമുക്കവിടെ ഉണ്ടാവണം. ഇപ്പോൾ 51 എത്ര ഇട്ടിട്ടുണ്ട്, അതിനനുസരിച്ച് പ്ലെയർ ബി ആണ് ഇവിടെ വിജയിച്ചിട്ടുള്ളത്. ഇനിയും നമുക്ക് ബാക്കിയുള്ള കോളങ്ങളൊക്കെ പൂർണ്ണമായിട്ട് കളിക്കാം കേട്ടോ. അതുപോലെ ഇത് കളിക്കുമ്പോൾ രണ്ട് കളർ പാൻ ഉപയോഗിച്ച് കളിക്കുന്നതായിരിക്കും ബെറ്റർ, എന്നാൽ നമുക്ക് തിരിച്ചറിയാൻ എളുപ്പമായി. ഓക്കെ, ഇതാണ് അടുത്ത ഗെയിം. ഈ ഗെയിമിൻ്റെ പേര് എനിക്കറിയില്ല. ഈ ഗെയിം കളിക്കുന്ന രീതി ഞാൻ പറഞ്ഞുതരാം. ഇപ്പോൾ രണ്ടും നാലും പ്ലെയേഴ്സിന് കളിക്കാൻ പറ്റിയൊരു ഗെയിമാണിത്. രണ്ട് പ്ലെയേഴ്സായിട്ട് കളിക്കുമ്പോൾ എങ്ങനെയാണെന്ന് ഞാൻ പറഞ്ഞുതരാം. ഇപ്പോൾ പ്ലെയർ വണ്ണ് ന്യൂസ് പേപ്പറിൽ ഏതെങ്കിലും ഒരു കണ്ടൻറ് എടുത്തിട്ട് ആ ഒരു കണ്ടൻറ്റിൽ ഒതുങ്ങിയിട്ടുള്ള ഏതെങ്കിലും ഒരു ഭാഗത്തു നിന്ന് ഒരു വേർഡ് കണ്ടെത്തുക. ആ വേർഡ് പ്ലെയർ ടുവിനെ കാണിക്കാതെ വേണം കണ്ടെത്താൻ. എന്നിട്ട് പ്ലെയർ ടുവിനോട് ആ വേർഡിനെ ആ വേർഡ് എന്താണ് അത് പറഞ്ഞു കൊടുത്തിട്ട് അത് കണ്ടെത്താൻ വേണ്ടിയിട്ട് പറയാം. പ്ലെയർ ടു അത് കണ്ടെത്തുന്നവരെ പ്ലെയർ വണ്ണ് ഒരു പേജിൽ ഇതാ ഇതുപോലെ ഒന്നെങ്കിൽ 00 ഒരുപാട് 0 ഇടുക, അല്ലെങ്കിൽ 1, 2, 3 എങ്ങനെ ആയാലും കൗണ്ടിങ് ആയാലും എന്തെങ്കിലും ഇതുപോലെ ഒരു അടയാളം ഇട്ടുക. എന്നിട്ട് അത് കണ്ടുപിടിക്കുമ്പോൾ നമുക്ക് ഇടാനുള്ള ചാൻസ് ഉണ്ട്. കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ നമ്മളത് ഇടുന്നത് നിർത്തണം. എന്നിട്ട് നമ്മൾ എത്രത്തോളം നമ്മളത് ആ ഒരു 0 ഇട്ടിട്ടുണ്ട് അത് നമ്മൾ കൗണ്ട് ചെയ്തിട്ട് ആ ഒരു മാർക്ക് നമുക്ക് കിട്ടും. അങ്ങനെയാണ് ഈ ഒരു ഗെയിം. അടുത്തതായിട്ടൊരു ചെറിയൊരു ഗെയിമാണ്. നമ്മൾ കുറച്ച് പാൻ എടുക്കുന്ന എല്ലാ പാനിൻ്റെയും ടോപ്പ് ഊരിയിടുക. എന്നിട്ട് പ്ലെയർ വണ്ണിൻ്റെ കണ്ണ് എന്തെങ്കിലും കർച്ചീഫ് എന്തെങ്കിലും ഉപയോഗിച്ചിട്ട് കെട്ടിയിട്ട് എല്ലാ പാനിൻ്റെയും കറക്റ്റ് ടോപ്പിനെ ഇട്ട് കൊടുക്കുക. കറക്റ്റ് ടോപ്പ് ഇട്ട പാനക്കൊക്കെ നമുക്ക് പോയിൻ്റ്സ് ആണ്, അല്ലാത്തതൊക്കെ തെറ്റിച്ചിരുന്നതൊക്കെ അതിൻ്റെ പോയിൻ്റ്സ് പോയി. അപ്പോൾ ഇങ്ങനൊരു ചെറിയൊരു കൊച്ചു ഗെയിമാണ്. ഏത് ചെറിയ കുട്ടിക്കും കളിക്കാൻ പറ്റിയിട്ടുള്ളൊരു സിമ്പിളായിട്ടുള്ളൊരു ഗെയിമാണ് കേട്ടോ ഇത്. അടുത്തതായിട്ട് പോലീസ് ആൻഡ് തീഫ് എന്ന ഗെയിമാണ്. അതായത് കള്ളനും പോലീസും എന്ന് പറയും. ഒരുവിധം എല്ലാവർക്കും വളരെയധികം ഇഷ്ടപ്പെട്ടൊരു ഗെയിമാണ്. അതുപോലെ നമുക്ക് നൊസ്റ്റാൾജിയ ബൈ ഗെയിംസ് എന്ന് പറയുമ്പോൾ ഏറ്റവും കൂടുതൽ ഓർമ്മ വരുന്നൊരു ഗെയിമും കൂടിയാണ് ഇത്. ഇപ്പോഴും ഇത് കളിക്കുന്ന ഒരുപാട് വ്യക്തികളുണ്ട്. അപ്പോൾ ഈ ഒരു ഗെയിം എല്ലാവർക്കും അറിയുമെന്ന് വിചാരിക്കുന്നു, പ്രത്യേകം പറയേണ്ട ആവശ്യമില്ല അല്ലേ. ഓക്കെ, അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടവർക്ക് എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. പിന്നെ ഇന്നത്തെ ഈ ഗെയിംസിൻ്റെ അറിവ് നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെട്ടിട്ടെന്ന് വിചാരിക്കുന്നു. പിന്നെ കൂടുതലായിട്ട് കുട്ടികൾക്ക് ഞാൻ റെക്കമെൻഡ് ചെയ്യുന്നത് പേപ്പർ ഗെയിംസ് ആണ്. അതാകുമ്പോൾ അവർക്ക് ഒന്നുകൂടി സിമ്പിളാണ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, അതുപോലെ കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത ദിവസം നമുക്ക് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ബൈ.